ഹലോ, ഈ ഒരൊറ്റ പാക്ക് മതിട്ട് നരച്ച മുടി കറക്കാനും മുടിക്ക് ഉള്ളു തോന്നി മുടി നന്നായി വളരാനും. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കാന്ന് നോക്കാം. ഒരു ഗ്ലാസിന്റെ പകുതി ബീട്രൂട്ടിന്റെ ജ്യൂസും പകുതി നോർമൽ വാട്ടറും ആണ് എടുക്കേണ്ടത്. ഇത് രണ്ടും കൂടി തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന്റെ ശേഷം ഒരു ടീസ്പൂൺ ചായപ്പൊടി, രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അരിച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചേക്കാം. ഹെന്നപ്പൊക്കെ തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ മൈലാഞ്ചി പൊടിയാണ്. രാജസ്ഥാനി ഹെന്ന പൗഡറിനേക്കാളും നല്ലത് നാച്ചുറൽ മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. ഇപ്പൊ ചുവന്നിരിക്കുക. അപ്പൊ മൈലാഞ്ചി പൊടി 50 ഗ്രാമിന്റെ പാക്കറ്റ്. അപ്പൊ ഞാൻ 25 ഗ്രാമാണ് എടുക്കുന്നത്. ഇതിലേക്ക് ചൂടാറാൻ വെച്ചാൽ കാപ്പിപ്പൊടിയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൽ കുറച്ചേശായിട്ട് ഒഴിച്ചെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ക്രീമി കൺസിസ്റ്റൻസിൽ കിട്ടും. കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിലേക്ക് വന്നിട്ട് ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നൈറ്റ് ഫുള്ളും മൂടി വയ്ക്കുക. പിറ്റേ ദിവസം നേരം വെളുത്തോക്കുമ്പോൾ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിൽ കിട്ടിയിട്ടുണ്ടാകും. ഇതിപ്പോൾ വന്നിട്ട് രണ്ട് രീതിയിലാണ് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം ഈ പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നീലാമരില്ലേ അത് ഇട്ട് കൊടുക്കണം. മാക്സിമം 6 മണിക്കൂറെങ്കിലും എടുത്തേക്കാന്നാ പറഞ്ഞ. അപ്പോൾ നൈറ്റ് ഫുൾ എടുത്ത് വെച്ചിട്ട് നേരം വെളുത്തപ്പോൾ നല്ല ഒരു ക്രീമി കൺസിസ്റ്റൻസിൽ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അധികം ലൂസല്ല, അധികം കട്ടിയില്ല, ഈ ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഹെയറിൽ മുടിയുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കണം. 1 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ മൈലാഞ്ചിയുടെ പൊടി ഇങ്ങനെ ചെറുനാരങ്ങ ഇട്ട് കൊടുത്തപ്പോൾ കൈ നല്ല ചുവന്ന കളറായി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 1 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്ത് അപ്പോൾ നല്ലൊരു റിസൾട്ട് ഞാൻ കിട്ടിയ. മുടിക്ക് നല്ല ഉള്ളു വെച്ച പോലെ തോന്നിട്ട് മുടി ഡ്രൈ ആയതിൻ്റെ ശേഷം അടുത്തത് ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നേരച്ച മുടി എത്രത്തോളമാണ് അതിനനുസരിച്ചിട്ട് ഇത് കളർ ചെയ്യാൻ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മറ്റൊരു ക്രീമി ടെക്സ്ചറിൽ ഇതും ആക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ലൂസൊന്നും ആക്കാണ്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നേരച്ച മുടി എവിടെയാണോ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാനൊക്കെ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആയി പോയി ബോർ അടിക്കുന്ന വെച്ചിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരായിരിക്കും. ടാറ്റ, ബൈ ബൈ, സീ യു.